ശ്രീനാഥ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ടിപ്പുമായിട്ടാണ്. നമ്മൾ ദോശക്കല്ല് ഉപയോഗിക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ദോശ ചുടാനാണല്ലോ, അപ്പം ചുടാനാണെങ്കിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കും, എല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ദോശക്കല്ല് സൈഡിലെ എണ്ണയൊക്കെ ഇങ്ങനെ കരിഞ്ഞിട്ട് ഇവിടെ കറുത്തിട്ടിരിക്കും, അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഈ കത്തി കൊണ്ടൊക്കെ ചുണ്ട് നോക്കിയാൽ കുറച്ചൊക്കെ പൊളിഞ്ഞു പോരും, പക്ഷേ ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ദോശക്കല്ല് എല്ലാ ദിവസവും കഴുകുന്ന ഒരാളാണ്, സ്ഥിരമായിട്ട് ദോശക്കല്ല് കഴുകി വെക്കും. പക്ഷേ എന്നാലും ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് കുറേ ഉരച്ച് കഴുകിയൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷേ ശരിയാവുന്നില്ല, അത്രയും അങ്ങ് നീറ്റായി കിട്ടുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് പേസ്റ്റ്. കോൾഗേറ്റിൻ്റെ സാധാ പേസ്റ്റ് മതി കേട്ടോ. അപ്പോൾ ഈ ക്ലീൻ ചെയ്യേണ്ട ഭാഗങ്ങളിലൊക്കെ പേസ്റ്റ് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ദോശക്കല്ലിൻ്റെ ഈ ചുറ്റുമുള്ള ഭാഗങ്ങളിലാണ് നമുക്ക് മെയിനായിട്ടും ക്ലീൻ ചെയ്യേണ്ടത്, അവിടെയാണല്ലോ ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തേച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. കൈകൊണ്ട് നല്ലതുപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് വെച്ച് കൊടുക്കാം, നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എവിടെയൊക്കെ വേണോ അവിടെയെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാച്ചിലേഴ്സിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണിത്. അവർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉരച്ച് തേച്ച് കഴുകാനൊന്നും പറ്റില്ലല്ലോ, മടിയുമാണ്, പിന്നെ അവർക്കതൊരു പ്രാക്ടീസും ഇല്ല. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് വരെ ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ 10 മിനിറ്റ് കറക്റ്റ് ഒരു ടൈമൊന്നുമില്ല, പക്ഷേ 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ഒന്ന് ഡ്രൈ ആവാൻ തുടങ്ങുമല്ലോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് മതി കേട്ടോ. 10-15 മിനിറ്റൊക്കെ വെക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇതാ കുറച്ചൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് പൊടി എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അതേപോലെ തന്നെ ഉപ്പിന് ചെറുതായ തരിതരിപ്പുണ്ടല്ലോ, അപ്പോൾ അതിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ആ തരിതരിപ്പ് ആവശ്യമാണ്. അപ്പോൾ ഈ ഉപ്പ് പൊടി അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ മുട്ടത്തൊണ്ട് പൊടിച്ചത്. മുട്ടത്തൊണ്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് ആ മുട്ടത്തൊണ്ട് ഇട്ട് കൊടുത്ത് വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. ഇനി ഒരു സ്ക്രബ് എടുത്തിട്ട് ഇതേപോലെ നല്ലതുപോലെ അങ്ങ് ഉരച്ച് കഴുകുക. നല്ലതുപോലെ ഉരച്ച് കഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് ഒരുപാട് ഡ്രൈ ആയി പോയെങ്കിൽ ഇത്തിരി വെള്ളം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം നനച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഉരച്ച് വെച്ചാൽ മതി. എവിടെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, എവിടെയൊക്കെ നമ്മൾ കോൾഗേറ്റ് തേച്ച് വെച്ചിട്ടുണ്ടോ അവിടെ എല്ലാം നല്ലതുപോലെ മുറുക്ക ഉരച്ച് തേച്ച് കഴുകുക കേട്ടോ. നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആ പേസ്റ്റിൻ്റെ പതയൊക്കെ കണ്ടോ, കറുത്ത് വന്നിട്ടുണ്ട് അല്ലേ? ഡാർക്ക് കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതെല്ലാം ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ആ കരിഞ്ഞ് പിടിച്ചിരുന്നതെല്ലാം ഇളകി പോകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ അതാ കളറെല്ലാം ആകെ മാറിയിട്ടുണ്ട്, കരിയെല്ലാം ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഡാർക്ക് കളറായല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ആ കൂടെ സ്ക്രബ് ഇട്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പോയി കിട്ടും. അവിടെ ഇവിടെയൊക്കെ പേസ്റ്റൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നല്ലതുപോലെ കഴുകി കളഞ്ഞേക്കണം കേട്ടോ. വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ അറിയാം നല്ലതുപോലെ പതഞ്ഞും വരും. അപ്പോൾ എവിടെയെങ്കിലും ഒക്കെ കോൾഗേറ്റ് പറ്റിപ്പിടിച്ചിരിപ്പുണ്ടോ എന്ന് ശ്രദ്ധിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി കളഞ്ഞേക്കണേ. ഇപ്പോഴും കഴുകുമ്പോൾ കണ്ടോ ചെറുതായിട്ട് ഡാർക്ക് കളർ വരുന്നുണ്ട്, അത് ആ കരി ഇളകി പോകുന്നതാണേ. അപ്പോൾ ഒരു അടിപൊളി ഐഡിയ അല്ലേ ഇത്? അപ്പോൾ ഈ ഐഡിയ മറ്റുള്ളവർക്കും കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. ഷെയർ ചെയ്താലല്ലേ ഇത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തുകയുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. താഴെ കാണുന്ന റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു ബെല്ലൈക്കൺ വരുമല്ലോ, അതിലൊന്ന് ഓൾ ഓപ്ഷൻ കൂടി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ബെല്ലടിച്ച് വെക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. ഇതേപോലെ സിമ്പിൾ ഐഡിയാസുമായിട്ടേ ഞാൻ വരുള്ളൂ. അങ്ങനെ നമ്മുടെ ദോശക്കല്ല് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം. അതേപോലെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തെന്ന് അറിയിക്കുക കേട്ടോ. എന്നാലേ എനിക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതേപോലെ സിമ്പിൾ ടിപ്സായിട്ട് ഞാൻ വരാം. അപ്പോൾ മറക്കരുത് DIY ഗേൾ അനു. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. ബൈ, സീ യു, താങ്ക് യു, ലവ് യു ഓൾ.